റാൻഡം വേരിയബിൾസ്. എന്താണ് ഒരു റാൻഡം വേരിയബിൾ? എ റാൻഡം വേരിയബിൾ ഇസ് എ റിയൽ വാല്യൂഡ് ഫംഗ്ഷൻ. ഇറ്റ്സ് എ റിയൽ വാല്യൂഡ് ഫംഗ്ഷൻ ഡിഫൈൻഡ് ഓവർ ദ സാമ്പിൾ സ്പേസ് ഓഫ് എ റാൻഡം എക്സ്പെരിമെൻറ്റ്. അപ്പോൾ ഒരു റാൻഡം വേരിയബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പിൾ സ്പേസ് ഉണ്ടല്ലോ, ഒരു റാൻഡം എക്സ്പെരിമെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു സാമ്പിൾ സ്പേസ്. അപ്പോൾ നമ്മളിപ്പോൾ കോയിൻ ടോസിംഗ് ആണ് നടത്തിയെങ്കിൽ എൻ്റെ സാമ്പിൾ സ്പേസ് എന്തായിരിക്കും? സെറ്റ് എച്ച് കോമ ടി. അങ്ങനെയുള്ള ഒരു സാമ്പിൾ സ്പേസിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു റിയൽ വാല്യൂഡ് ഫംഗ്ഷനാണ്, അതായത് റിയൽ വാല്യൂസ് എടുക്കുന്ന ഒരു ഫംഗ്ഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. അതായത് റാൻഡം വേരിയബിൾ ശരിക്കും എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ, ഈ സാമ്പിൾ സ്പേസിലുള്ള ഓരോ ഔട്ട്കമ്മിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു റിയൽ നമ്പർ നമുക്ക് തരിക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റാൻഡം വേരിയബിൾസ് എ ഫംഗ്ഷൻ, നമ്മൾ എക്സ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഫംഗ്ഷനെ ഡിനോട്ട് ചെയ്യുക. അപ്പോൾ സാധാരണ ഒരു ഫംഗ്ഷൻ ആണെന്നുവെച്ചാൽ അതിൻ്റെ ബാക്കിലൊരു ബ്രാക്കറ്റ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ആളുകൾ പോകുന്നത് നമ്മളെ സാമ്പിൾ സ്പേസ് എന്നാണ്. അപ്പോൾ സാമ്പിൾ സ്പേസിൽ നിന്ന് ഓരോ ആളുകൾ പോകുമ്പോഴും ഈ ഫംഗ്ഷൻ കറസ്പോണ്ടിങ് ആയിട്ട് എന്തെടുക്കുന്നു? ഒരു റിയൽ നമ്പർ എടുക്കുന്നു. അങ്ങനത്തെ ഒരു ഫംഗ്ഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ എക്സാമ്പിളിൽ നമ്മൾ കോയിൻ ടോസിങ് എക്സ്പെരിമെൻ്റ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സാമ്പിൾ സ്പേസ് എന്താണ്? എസ് എസ് ഈക്വൽ ടു സെറ്റ് എച്ച് കോമ ടി അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഒരു റാൻഡം വേരിയബിൾ ഡിഫൈൻ ചെയ്തു, എക്സ് എന്ന് പറഞ്ഞ റാൻഡം വേരിയബിൾ. എങ്ങനെയാണെന്ന് വെച്ചാൽ എക്സിൻ്റെ ഉള്ളിലേക്ക് എച്ച് എന്ന് പറയുന്ന ഔട്ട്കം ആണ് പോകുന്നതെങ്കിൽ ഞാൻ ഡിഫൈൻ ചെയ്യുന്നത് ഇറ്റ് ടേക്സ് എ വാല്യൂ 1, റിയൽ വാല്യൂ എടുക്കുന്നു എന്ന് പറയുന്നു. അതുമാതിരി എക്സ് എന്ന് പറയുന്ന ഫംഗ്ഷൻ്റെ ഉള്ളിലേക്ക് ടി എന്ന് പറയുന്ന ഔട്ട്കം ആണ് പോകുന്നതെങ്കിൽ അത് 0 എന്ന് പറയുന്ന വാല്യൂ എടുക്കുന്നു. അപ്പോൾ ഞാനൊരു റാൻഡം വേരിയബിൾ ഇവിടെ ഡിഫൈൻ ചെയ്തു കോയിൻ ടോസിങ് എക്സ്പെരിമെൻറ്റിൻ്റെ സാമ്പിൾ സ്പേസ്. അപ്പോൾ ഹിയർ എക്സ് ഇസ് എ റാൻഡം വേരിയബിൾ. എക്സ് എന്താണ്? ഇറ്റ്സ് എ റാൻഡം വേരിയബിൾ ആൻഡ് ഇറ്റ് അസ്യൂംസ് ദ വാല്യൂസ്. അത് രണ്ട് വാല്യൂസാണ് എടുക്കുന്നത്, 0, 1. രണ്ട് വാല്യൂസ് എടുക്കുന്ന ഒരു റാൻഡം വേരിയബിളിനെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള റിയൽ വാല്യൂഡ് ഫംഗ്ഷൻ ഓർക്കേണ്ടത് അതാണ്. വാട്ട്സ് എ റാൻഡം വേരിയബിൾ? ഇറ്റ് ഇസ് എ റിയൽ വാല്യൂഡ് ഫംഗ്ഷൻ. ഇറ്റ് ഇസ് ഡിഫൈൻഡ് ഓവർ ദി സാമ്പിൾ സ്പേസ് ഓഫ് എ റാൻഡം എക്സ്പെരിമെൻറ്റ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ റാൻഡം വേരിയബിൾസ് ഡിഫൈൻ ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു റാൻഡം വേരിയബിൾ ഇവിടെ ഡിഫൈൻ ചെയ്തു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനൊരു വേറൊരു റാൻഡം എക്സ്പെരിമെൻറ്റ് പറയുകയാണ്. ഞാൻ രണ്ട് കോയിൻസാണ് ടോസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കോയിൻസ് ടോസ് ചെയ്യുകയെന്ന് വെച്ചാൽ എൻ്റെ സാമ്പിൾ സ്പേസ് എന്തായിരിക്കും? സാമ്പിൾ സ്പേസിൽ HH, HT, TH, TT ഇങ്ങനെയുള്ള 4 ഔട്ട്കംസാണ് ഉള്ളത് അല്ലേ. അപ്പോൾ ഞാനിവിടെ ഒരു റാൻഡം വേരിയബിൾ എക്സ് ഡിഫൈൻ ചെയ്യുന്നത്. എക്സ് ഇസ് ഈക്വൽ ടു നമ്പർ ഓഫ് ഹെഡ്സ്. ഹെഡുകളുടെ എണ്ണമാണ് ഈ റാൻഡം വേരിയബിൾ എനിക്ക് തിരിച്ചു തരേണ്ടത്. അപ്പോൾ എക്സ് ഏതൊക്കെ വാല്യൂ എടുക്കും? എക്സിൻ്റെ ഉള്ളിൽ ഞാൻ HH എന്ന് പറഞ്ഞ ഔട്ട്കമാണ് പറഞ്ഞയക്കുന്നതെങ്കിൽ ഈ ഔട്ട്കമ്മിൽ എത്ര ഹെഡുകൾ വന്നിട്ടുണ്ട്, അതിൻ്റെ എണ്ണമാണ് എൻ്റെ റാൻഡം വേരിയബിൾ നമുക്ക് തിരിച്ചു തരുന്നത്. അപ്പോൾ 2 അല്ലേ. എക്സ് ഓഫ് HT വന്നാലോ, ഈ ഔട്ട്കമ്മിൽ ഒരു ഹെഡ് അല്ലേ ഉള്ളൂ, അപ്പം 1. എക്സ് ഓഫ് TH എന്ന് വന്നാൽ ആ ഔട്ട്കം നോക്കി അതിലും ഒരു ഹെഡേ ഉള്ളൂ, അപ്പോൾ 1. എക്സ് ഓഫ് TT അതിലും ഒരു ഹെഡും ഇല്ല, 0. അപ്പോൾ ഞാൻ ഇവിടെ ഡിഫൈൻ ചെയ്തിരിക്കുന്ന എക്സ് എന്ന് പറയുന്ന റാൻഡം വേരിയബിൾ എടുക്കുന്ന വാല്യൂസ് ഏതൊക്കെയാണ്? 0, 1, 2. നമ്മളതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത് എഴുതുന്നില്ല. അപ്പോൾ ദിസ് ഇസ് എ റാൻഡം വേരിയബിൾ. ഞാൻ മറ്റൊരു എക്സാമ്പിൾ പറയുന്നത്, ഞാനൊരു കോയിൻ ടോസ് ചെയ്യുകയാണ്. അണ്ടിൽ ഹെഡ് എപ്പിയേഴ്സ്, ഹെഡ് കിട്ടുന്നവരെ ഒരു കോയിനെ ടോസ് ചെയ്യുന്നു. അപ്പോൾ നമ്മളതിൻ്റെ സാമ്പിൾ സ്പേസ് നമ്മൾ എഴുതിയിട്ടുണ്ട്. സാമ്പിൾ സ്പേസ് എന്താണ്? ആദ്യം തന്നെ ഹെഡ് കിട്ടിയാൽ അതൊരു പോസിബിലിറ്റി അല്ലേ. അല്ലേ, അടുത്തൊരു പോസിബിലിറ്റി എന്താണ്? ഫസ്റ്റ് ടെയില് കിട്ടുക, സെക്കൻഡ് ഹെഡ് കിട്ടുക, TH. ആദ്യത്തെ രണ്ട് പ്രാവശ്യം ടെയില് കിട്ടുക, TT, പിന്നെ H കിട്ടുക, TT, TH. അപ്പോൾ ഇങ്ങനൊരു സാമ്പിൾ സ്പേസ്, അതിങ്ങനെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള എലിമെൻസ് ആണ് അതിലുള്ളത്. അത് അവസാനിക്കാത്തൊരു സാമ്പിൾ സ്പേസ് ആണ്. ഇതിൽ ഞാൻ എക്സ് എന്ന് പറയുന്ന റാൻഡം വേരിയബിൾ ഡിഫൈൻ ചെയ്താണ്. ഞാൻ ഡിഫൈൻ ചെയ്യാൻ പോകുന്നത് നമ്പർ ഓഫ് ടോസസ്. ഓരോന്നും എത്ര ടോസസ് ആണ് വേണ്ടി വന്നത് ഹെഡ് കിട്ടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ എണ്ണമാണ് എനിക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഞാൻ എക്സിൻ്റെ ഉള്ളിലേക്ക് എച്ച് എന്ന് പറഞ്ഞ ഔട്ട്കമാണ്, ഫസ്റ്റ് ഔട്ട്കമാണ് ഞാൻ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഒരൊറ്റ ടോസിൽ തന്നെ ഹെഡ് കിട്ടി. അപ്പം X ഓഫ് HH=1. ഇനി രണ്ടാമത്തെ ഔട്ട്കമാണ് ഞാൻ പറഞ്ഞയക്കുന്നത് TH. അതായത് രണ്ട് ടോസുകൾ വേണ്ടി വന്നു ഹെഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൻസർ 2 ആണ്, അതെടുക്കുന്ന വാല്യൂ 2 ആണ്. അതുമാതിരി X ഓഫ് TTH, ഇവിടെ 3 ടോസുകൾ വേണ്ടി വന്നു ഹെഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് വാല്യൂ കൊടുക്കുന്നു? 3 എന്ന് കൊടുക്കുന്നു. അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എക്സ് എന്ന് പറയുന്ന റാൻഡം വേരിയബിൾ ഏതൊക്കെ വാല്യൂസ് എടുക്കാൻ പോകുന്നത്? 1, 2, 3, അങ്ങനെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള വാല്യൂസ് എടുക്കുന്നു. ദാറ്റ് ഇസ് ഓൾസോ എ റാൻഡം വേരിയബിൾ. ഇനി ഞാൻ മറ്റൊരു റാൻഡം വേരിയബിൾ പറയാൻ പോകുന്നത്, ഇപ്പം ഞാനൊരു ലൈഫ് ടൈം ഓഫ് ആൻ ഇലക്ട്രിക് ബൾബ്
ഞാൻ നോക്കാൻ പോവാൻ. അപ്പോൾ ഇലക്ട്രിക് ബൾബിൻ്റെ ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ വാല്യൂസ് എടുക്കാം? ലൈഫ് ടൈം ഓഫ് ആൻ ഇലക്ട്രിക് ബൾബ് ഇറ്റ് ക്യാൻ ബി എനി വാല്യൂ ഗ്രേറ്റർ ദാൻ സീറോ, അല്ലേ? അതേന്നെ പൂജ്യത്തിനെക്കാട്ടും വലിയ, പൂജ്യമോ അതിനെക്കാട്ടും വലിയ ഏത് വാല്യൂ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ റാൻഡം വേരിയബിൾ എടുക്കുന്ന വാല്യൂസ് എഴുതാൻ പോകുന്നത്? എക്സ് എന്ന് പറയുന്നത് ലൈഫ് ടൈമുകളാണ് ഇലക്ട്രിക് ബൾബിൻ്റെ. അപ്പോൾ എക്സ് ക്യാൻ ടേക്ക് എനി വാല്യൂ ബിറ്റ്വീൻ സീറോ ആൻഡ് ഇൻഫിനിറ്റി, അല്ലെങ്കിൽ എക്സ് ക്യാൻ ടേക്ക് എ വാല്യൂ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. അപ്പോൾ ഇവിടുത്തെ സീറോനെക്കാട്ടും കൂടുതലായിട്ട് എത്ര വാല്യൂസ് വരും? കൗണ്ട് ചെയ്യാൻ പറ്റാത്ത അത്ര ഇൻഫിനിറ്റ് വാല്യൂസ് വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബേസിസിലൊക്കെ പറയുന്നു, ദർ ആർ ടു ടൈപ്സ് ഓഫ് റാൻഡം വേരിയബിൾസ്. ഏതൊക്കെയാണ്? രണ്ട് തരത്തിലുള്ള റാൻഡം വേരിയബിൾസ് നമുക്കുണ്ട്. അതായത് ഇറ്റ് ക്യാൻ ബി ഡിസ്ക്രീറ്റ്. ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ എന്ന് പറഞ്ഞാൽ അത് എടുക്കുന്ന വാല്യൂസ് എന്തായിരിക്കും? ഫൈനൈറ്റ് ആയിരിക്കും. ഫൈനൈറ്റ് വാല്യൂസ് ആയിരിക്കാം എടുക്കുന്നത്. അല്ലെങ്കിൽ ഇതും ഒരു ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ ആണ്, ഓർ ഇത് ഇൻഫിനിറ്റ് ആണ്, പക്ഷെ നമുക്ക് ഇതിങ്ങനെ എണ്ണാൻ പറ്റും. ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റൂല്ല. അപ്പോൾ ദിസ് ഇസ് കൗണ്ടബിളി ഇൻഫിനിറ്റ്. അപ്പോൾ ഒരു ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത് ഇഫ് ഇറ്റ് ടേക്സ് ഐദർ ഫൈനൈറ്റ് ഓർ കൗണ്ടബിളി ഇൻഫിനിറ്റ് നമ്പർ ഓഫ് വാല്യൂസ്. കൗണ്ടബിളി ഇൻഫിനിറ്റ് നമ്പർ ഓഫ് വാല്യൂസ് എടുക്കുന്ന ഒരു റാൻഡം വേരിയബിൾ, അല്ലെങ്കിൽ ഫൈനൈറ്റ് നമ്പർ ഓഫ് വാല്യൂസ് എടുക്കുന്ന ഒരു റാൻഡം വേരിയബിൾ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ദിസ് ഇസ് എ ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ ആൻഡ് സെക്കൻഡ് വൺ ഇസ് ഓൾസോ എ ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ. ഇതൊക്കെ ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾസ് ആണ്. അവരുടെ പ്രത്യേകത, അവരുടെ വാല്യൂസ് നമ്മൾ കോമയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് എഴുതാൻ പറ്റുക അല്ലേ. എക്സിൻ്റെ വാല്യൂസ് സീറോ, ഇവിടെ വൺ ടു, ഇവിടെ എക്സ് ഇസ് ഈക്വൽ ടു വൺ ടു ത്രീ എക്സെട്ര, അങ്ങനെയുള്ള വാല്യൂസ് എടുക്കുന്ന ഒരു റാൻഡം വേരിയബിളാണ് ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ. ഇനി എന്താണ് കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ? എ റാൻഡം വേരിയബിൾ ഇസ് സെറ്റ് ടു ബി കണ്ടിന്യൂസ് ഇഫ് ഇറ്റ് ക്യാൻ ടേക്ക് അൺകൗണ്ടബിളി ഇൻഫിനിറ്റ് നമ്പർ ഓഫ് വാല്യൂസ്. കൗണ്ട് ചെയ്യാൻ പറ്റാത്ത, സോറി, കൗണ്ടബിളി ഇൻഫിനിറ്റ് നമ്പർ ഓഫ് വാല്യൂസ്. നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റാത്ത അത്രത്തോളം ഇൻഫിനിറ്റ് വാല്യൂസ് ആണ് എടുക്കുന്നതെങ്കിൽ ഇറ്റ് ഇസ് കോൾഡ് കണ്ടിന്യൂസ്. അപ്പോൾ അതിനെ നമ്മളൊരു ഇൻ്റർവെല്ലോണ്ടൊക്കെയാണ് റെപ്രസെൻറ്റ് ചെയ്യുക. അതായത് നമ്മളിപ്പം എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ സീറോ, അതായത് സീറോ ടു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ ഇൻ്റർവെല്ലാണ് ഇവരുള്ളത്. അതുമാതിരി ഇപ്പോൾ സീറോ ലെസ് ദാൻ എക്സ് ലെസ് ദാൻ വൺ എന്നൊക്കെ നമ്മൾ എഴുതും. ഈ ടൈപ്പിലാണ് കണ്ടിന്യൂസ് റാൻഡം വേരിയബിളിൻ്റെ റേഞ്ചുകളൊക്കെ നമ്മൾ എഴുതുന്നത്, അതെടുക്കുന്ന വാല്യൂസിനെയൊക്കെ നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ രണ്ട് ക്ലാസിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അവരുടെ പ്രോബബിലിറ്റികളെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഓരോ റാൻഡം വേരിയബിളിനും, അതായത് ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിളിൻ്റെ പ്രോബബിലിറ്റിനെയാണ് നമ്മൾ പ്രോബബിലിറ്റി മാസ് ഫങ്ഷൻ അല്ലെങ്കിൽ PMF എന്ന് പറയുന്നത്. അതുമാതിരി കണ്ടിന്യൂസ് റാൻഡം വേരിയബിളിൻ്റെ പ്രോബബിലിറ്റിനെ പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫങ്ഷൻ എന്നും പറയും. അപ്പോൾ വട്ട് ഇസ് പ്രോബബിലിറ്റി മാസ് ഫങ്ഷൻ? മാസ് ഫങ്ഷൻ ഫങ്ഷനാണ് നിങ്ങൾക്ക് അറിയാം അല്ലേ. ലെറ്റ് എക്സ് ബി എ ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ, ദെൻ ദ ഫങ്ഷൻ f(x) = probability of x = x. അതായത് റാൻഡം വേരിയബിൾ എക്സ്, സ്മോൾ എക്സ് എന്ന് പറയുന്ന ഒരു വാല്യൂ, ഈ സ്മോൾ എക്സ് കൊണ്ട് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്ന അതിനെടുക്കുന്ന വാല്യൂസിനെയാണ് വാല്യൂ എടുക്കാനുള്ള പ്രോബബിലിറ്റി. അതിനെ നമ്മൾ PMF(x) അല്ലെങ്കിൽ പ്രോബബിലിറ്റി മാസ് ഫങ്ഷൻ ഓഫ് എക്സ് എന്ന് എപ്പോഴാണ് പറയുക? എല്ലാ അതിനെയും പറയില്ല. അതിനെ പറയണമെങ്കിൽ അത് രണ്ട് കണ്ടീഷൻ സാധിച്ചിരിക്കണം. വൺ ഇസ് f(x) > or = 0, അത് നെഗറ്റീവ് ആവരുത്, ഷുഡ് ബി നോൺ നെഗറ്റീവ്, പൂജ്യമോ അതിനെക്കാട്ട് കൂടുതലോ വാല്യൂ എടുക്കണം. ആൻഡ് സമ്മേഷൻ ഓവർ എക്സ് f(x) = 1, അതായത് എക്സ് എന്ന് പറയുന്ന റാൻഡം വേരിയബിൾ എടുക്കുന്ന എല്ലാ വാല്യൂസും എല്ലാ വാല്യൂസിലുള്ള f(x)കളെ ഇപ്പം നമ്മൾ ആഡ് ചെയ്യണം. ഇപ്പം എക്സ് രണ്ട് വാല്യൂസ് എടുക്കുള്ളൂ, അവിടെയുള്ള f(x)കൾ നമ്മൾ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടണം? 1 എന്ന് പറയുന്ന ആൻസർ കിട്ടും. ദാറ്റ് ഇസ് ടോട്ടൽ PMF എപ്പോഴും 1 ആയിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ പ്രോബബിലിറ്റി മാസ് ഫങ്ഷനെ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പ്രോബബിലിറ്റി മാസ് ഫങ്ഷൻ? ലെറ്റ് എക്സ് ബി എ ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ, ദെൻ ദ ഫങ്ഷൻ f(x) = പ്രോബബിലിറ്റി ഓഫ് ക്യാപിറ്റൽ x = small x. എൻ്റെ റാൻഡം വേരിയബിൾ എക്സ് സ്മോൾ എക്സ് എന്ന് പറയുന്ന വാല്യൂ എടുക്കാനുള്ള പ്രോബബിലിറ്റിയിൽ ഞാൻ PMF എന്ന് വിളിക്കും ഇഫ് ഇറ്റ് സാറ്റിസ്ഫൈസ് ദീസ് കണ്ടീഷൻ. അതായത് f(x) എന്തായിരിക്കണം? ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0 ആയിരിക്കണം. ആൻഡ് ടോട്ടൽ PMF എപ്പോഴും എന്തായിരിക്കണം? 1 ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു റാൻഡം വേരിയബിളിൻ്റെ പ്രോബബിലിറ്റി മാസ് ഫങ്ഷൻ എഴുതുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ നേരത്തെ ഒരു കോയിൻ ടോസിങ് എക്സ്പെരിമെൻറ്റ് കണ്ടു അല്ലേ. അപ്പോൾ അവിടുത്തെ സാമ്പിൾ സ്പേസ് നമ്മൾ പറഞ്ഞു എച്ചും ടിയും ആയിരിക്കും. ഞാൻ അവിടെ ഒരു റാൻഡം വേരിയബിൾ എക്സ് ഡിഫൈൻ ചെയ്തു, സോ ദാറ്റ് x(h) = 1 ആൻഡ് x(t) = 0. അപ്പോൾ ഈ എക്സ് എന്ന് പറയുന്ന റാൻഡം വേരിയബിൾ രണ്ട് വാല്യൂസാണ് എടുക്കുന്നത്, 0, 1 അല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ
പി എം എഫ് കണ്ടുപിടിക്കാൻ പോവുകയാണ്. അപ്പോൾ എക്സ് എടുക്കുന്ന വാല്യൂസ് 0, 1 ആണ്. അപ്പോൾ എന്താ പി എം എഫ്? എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു പ്രോബബിലിറ്റി ഓഫ് ക്യാപിറ്റൽ എക്സ് ഇസ് ഈക്വൽ ടു സ്മോൾ എക്സ്. അപ്പോൾ എഫ് ഓഫ് 0 ഇവിടെ കാണണം, എഫ് ഓഫ് 1 കാണണം. വാട്ട് ഇസ് എഫ് ഓഫ് 0? എഫ് ഓഫ് 0 ഈസ് പ്രോബബിലിറ്റി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 0. അപ്പോൾ എഫ് ഓഫ് 0 എന്ന് പറഞ്ഞാൽ എൻ്റെ റാൻഡം വേരിയബിൾ 0 ആവാനുള്ള പ്രോബബിലിറ്റി. അപ്പോൾ ഞാൻ നോക്കി, റാൻഡം വേരിയബിളിനെ കുറിച്ച് നമുക്കിപ്പോൾ ഒന്നും അറിയില്ല. ഞാൻ നോക്കി എപ്പോഴാണ് എൻ്റെ റാൻഡം വേരിയബിൾ എക്സ് 0 എന്ന് പറയുന്ന വാല്യൂ എപ്പോഴാണ് അടുത്തത്? ടെയില് കിട്ടുമ്പോൾ. അപ്പോൾ എക്സ് 0 ആവുക എന്ന് പറയുന്നത് ഏത് ഇവൻറ്റിന് തുല്യമാണ്? ഗെറ്റിംഗ് എ ടെയിൽ അല്ലേ. ഒരു കോയിൻ ടോസ് ചെയ്താൽ ടെയില് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്താണ്? ഇറ്റ്സ് 1/2. മരി, വട്ട് ഈസ് എഫ് ഓഫ് 1? എഫ് ഓഫ് 1 എന്ന് പറഞ്ഞാൽ ബൈ ഡെഫിനിഷൻ ഇറ്റ് ഈസ് പ്രോബബിലിറ്റി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 1. അപ്പോൾ ഞാൻ നോക്കി എപ്പോഴാണ് എൻ്റെ റാൻഡം വേരിയബിൾ എക്സ് 1 എന്ന് പറയുന്ന വാല്യൂ എടുക്കുന്നത്? ഹെഡ് വരുമ്പോഴാണ്. അപ്പോൾ ഞാൻ പറയുന്നു ദാറ്റ് ഇസ് ഈക്വൽ ടു ഗെറ്റിംഗ് എ ഹെഡ്. പ്രോബബിലിറ്റി ഓഫ് ഒരു കോയൻ ടോസ് ചെയ്താൽ ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്താണ്? 1/2. അപ്പോൾ എൻ്റെ റാൻഡം വേരിയബിൾ എടുക്കുന്ന രണ്ട് വാല്യൂസ് നമുക്കറിയാം, 0 ഉം 1 ഉം. അതിൻ്റെ കറസ്പോണ്ടിങ് പ്രോബബിലിറ്റി ഞാൻ എഴുതുകയാണ്. അപ്പോൾ എക്സ് 0, 1 എഫ് ഓഫ് എക്സുകൾ എടുത്ത് എഴുതുന്നു. 0 ആകുമ്പോൾ എഫ് ഓഫ് എക്സ് എന്താണ്? 1/2. 1 ആകുമ്പോൾ എഫ് ഓഫ് എക്സ് 1/2. അപ്പം നമ്മളിങ്ങനെ ഒരു ടേബിൾ രൂപത്തിൽ എക്സുകളും അതിൻ്റെ കറസ്പോണ്ടിങ് എഫ് ഓഫ് എക്സുകളെയും നമ്മളിപ്പോൾ എഴുതുകയാണ്. ഈ ഇങ്ങനെ നമ്മൾ ലിസ്റ്റ് ചെയ്യണേ നമ്മൾ പറയും ഇറ്റ്സ് കോൾഡ് ദ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ. ഏത് രീതിയിലാണ് ഓരോ വാല്യൂസിനും പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് ഇത് നമുക്ക് പറഞ്ഞു. ഇറ്റ്സ് കോൾഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ദി റാൻഡം വേരിയബിൾ എക്സ്. ഇനി നമുക്ക് നോക്കാം പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ കാണാനുള്ള ഒരു ക്വസ്റ്റ്യൻ. പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ കാണുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ റാൻഡം വേരിയബിൾ, നമ്മൾ റാൻഡം വേരിയബിൾ എക്സ് എടുക്കുന്ന വാല്യൂസ് ഏതൊക്കെയാണ് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഓരോ വാല്യൂ എടുക്കാനുള്ള പ്രോബബിലിറ്റി, അതായത് പ്രോബബിലിറ്റി ഓഫ് ടേക്കിംഗ് ഈച്ച് വാല്യൂ, പ്രോബബിലിറ്റി ഓഫ് വാല്യൂസ്, ആ രണ്ടെണ്ണം കൂടി കിട്ടിയാലാണ്, ഇത് രണ്ടിനെയും കണ്ടുപിടിച്ചാലാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്? പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എഴുതി എന്ന് പറയും. അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആരുടെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനാണ് ഈ ക്വസ്റ്റ്യനിൽ കാണാൻ പറഞ്ഞിരിക്കുന്നത്? ഫൈൻഡ് ദ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഓഫ് നമ്പർ ഓഫ് ഹെഡ്സ് ഒബ്റ്റെയിൻഡ് വെൻ 2 കോയിൻസ് ആർ ടോസ്ഡ്. അപ്പോൾ ഇവിടെ എക്സ് എന്ന് പറയുന്നത് എന്താണ്? നമ്പർ ഓഫ് ഹെഡ്സ്. 2 കോയിനുകളാണ് ടോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാമ്പിൾ സ്പേസ് നമ്മൾ നേരത്തെ എഴുതിയതാണ് HH, HT, TH, and TT. നമ്മൾ പറഞ്ഞു ഓരോ ഔട്ട്കമ്മിന് കറസ്പോണ്ടിങ് ആയിട്ടും എക്സ് എന്ന് പറയുന്ന റാൻഡം വേരിയബിൾ എന്ത് വാല്യൂ എടുക്കുന്നു. എക്സ് പറഞ്ഞ ഹെഡുകളുടെ എണ്ണമാണ്. നേരത്തെ എഴുതിയതാണ് HH എന്ന് പറയുമ്പോൾ 2 എന്ന് പറയുന്ന വാല്യൂ എടുക്കുന്നു. എക്സ് ഓഫ് HT എന്ന് പറയുമ്പോൾ ഒരു ഹെഡേ ഉള്ളൂ, 1 ഉള്ള വാല്യൂ. അതുമാതിരി എക്സ് ഓഫ് TH എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഒരു ഹെഡേ ഉള്ളൂ. ഒരു എക്സ് ഓഫ് TT എന്ന് പറയുമ്പോഴോ ഒരു ഹെഡും ഇല്ല, 0. അപ്പോൾ ആദ്യത്തെ വഴി നമ്മൾ കണ്ടു ഏതൊക്കെ വാല്യൂസ് ആണ് എടുക്കുന്നത്. അപ്പോൾ എക്സ് എടുക്കുന്ന വാല്യൂസ് ഏതാണ്? 0 എടുക്കുന്നു, 1 എടുക്കുന്നു, 2 എടുക്കുന്നു. ഇനി നമ്മൾ കാണേണ്ടത് എക്സ് 0 എടുക്കാനുള്ള പ്രോബബിലിറ്റി, അതാണ് എഫ് ഓഫ് 0 കാണണം. ജസ്റ്റ് പ്രോബബിലിറ്റി ദാറ്റ് ക്യാപിറ്റൽ എക്സ് ഇസ് ഈക്വൽ ടു 0. എക്സ് 0 ആവാനുള്ള സാധ്യത എന്താണ്? നമുക്ക് ആകെ 4 കേസുകളാണ് എക്സ് 0 ആവുക എന്ന് പറഞ്ഞാൽ 2 ടെയിലുകൾ ആണ് കിട്ടേണ്ടത്. 2 ടെയിൽ കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്താണ്? ആകെ 4 കേസിൽ ഒരൊറ്റ കേസേ ഉള്ളൂ, ദറ്റ് ഈസ് 1/4 അല്ലേ. മറ്റു വട്ട് ഈസ് എഫ് ഓഫ് 1? ദറ്റ് ഈസ് പ്രോബബിലിറ്റി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 1. എക്സ് എപ്പോഴാണ് 1 ആയിട്ടുണ്ടായിരുന്നത്? HT വന്നപ്പോഴും TH വന്നപ്പോഴും അല്ലേ. അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് ഹെഡ് ടെയിൽ HT TH. അപ്പോൾ 2 കേസുകളാണ് ഇവിടെ, ഈ 4 കേസുകളിൽ 2 ഫേവറബിൾ കേസസ്. ഫോർ ദിസ് ഇസ് 2/4. ആൻഡ് വാട്ട് ഈസ് എഫ് ഓഫ് 2? എഫ് ഓഫ് 2 എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 2, വിച്ച് ഇസ് ഹെഡുകളുടെ എണ്ണം 2 ഹെഡുകളാണ് കിട്ടേണ്ടത്. അപ്പോൾ ദിസ് ഇസ് 1/4. അപ്പോൾ എല്ലാത്തിനും പ്രോബബിലിറ്റി ആയില്ലേ. അപ്പോൾ നമ്മൾ എഫ് ഓഫ് എക്സ് എക്സും എഫ് ഓഫ് എക്സുകളും എഴുതുകയാണ്. 0 പ്രോബബിലിറ്റി 1/4, 1 2/4 ആൻഡ് എഫ് ഓഫ് 2 1/4. ഇങ്ങനെ എഴുതുന്നതിനെയാണ് നമ്മളതിൻ്റെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ എഫ് ഓഫ് എക്സുകളൊക്കെ ഒന്ന് കൂട്ടി നോക്കിയേ. 1/4 + 2/4 = 3/4 + 1/4 = 4/4. ടോട്ടൽ പി എം എഫ് എപ്പോഴും എന്തായിരിക്കും? 1 ആയിരിക്കും. ഇങ്ങനെയാണ് നമ്മളൊരു പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ കണ്ടുപിടിക്കുന്നത് ഡിസ്ക്രീറ്റ് കേസിൽ.